നമസ്കാരം. താലിബാനെ വിസ്മയമായി കണ്ട് ആരാധിക്കുന്ന സുഡാപ്പികളും തീവ്രവാദ പ്രേമികളും സോഷ്യൽ മീഡിയയിൽ കിടന്ന് അർമാദിക്കാൻ തുടങ്ങിയിട്ട് അധിക നാളായിട്ടില്ല. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചതോടെ സന്തോഷം അടക്കാനാവാതെ സോഷ്യൽ മീഡിയകളിൽ ഒരു ഭയവുമില്ലാതെ താലിബാന് ജയ് വിളിച്ചവർ നമ്മുടെ ചുറ്റിലുമുണ്ട്. തീവ്രവാദ പ്രേമം നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നു തുടങ്ങിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യം പലരും തിരിച്ചറിയാൻ തുടങ്ങിയത് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചതോടെയാണ്. പക്ഷേ ഈ തീവ്രവാദ പ്രേമികൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. താലിബാനെ വിസ്മയമായി കണ്ട് ആരാധിക്കുന്ന നിങ്ങൾ നമ്മുടെ വാട്സപ്പ് അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഇനി ഒരിക്കലും അത് നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം എന്താണെന്നല്ലേ, താലിബാൻ ഉപയോഗിച്ചു വരുന്ന അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് വാട്സപ്പ്. വാട്സാപ്പിന്റെ ഡേഞ്ചറസ് ഓർഗനൈസേഷൻ പോളിസി അടിസ്ഥാനമാക്കിയാണ് നിരോധനം ഏർപ്പെടുത്തിയത്. താലിബാന്റെ ഭരണാവശ്യങ്ങൾക്കായി തങ്ങളുടെ സേവനം ഉപയോഗിക്കുന്നത് വിലക്കാനാണ് വാട്സപ്പിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി അക്രമവും കൊള്ളയും സംബന്ധിച്ച പരാതികൾ സ്വീകരിക്കുന്നതിനായി താലിബാൻ സ്ഥാപിച്ച ഒരു വാട്സപ്പ് ഹോട്ട്ലൈൻ ഫേസ്ബുക്ക് നീക്കം ചെയ്യുകയുണ്ടായി. താലിബാന്റെ ഔദ്യോഗിക അക്കൗണ്ടായി നിലകൊള്ളുന്ന അക്കൗണ്ടുകൾ മുഴുവൻ വാട്സപ്പ് നിരോധിക്കുകയാണ്. താലിബാന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ളതോ പിന്തുണയ്ക്കുന്നതോ അവരെ പ്രതിനിധീകരിക്കുന്നതായ അക്കൗണ്ടുകളും ഇതിൽ ഉൾപ്പെടും. അഫ്ഗാനിസ്ഥാനിലെ ജനജീവിതം തന്നെ ദുസ്സഹമാക്കുകയും രാജ്യത്ത് യുദ്ധസമാന അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടാണ് താലിബാൻ രാജ്യത്തിന്റെ ഭരണ നിയന്ത്രണം ഏറ്റെടുത്തത് എന്നും താലിബാന്റെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സമൂഹ മാധ്യമ സേവനങ്ങൾക്ക് മേൽ ആഗോളതലത്തിൽ തന്നെ വലിയ സമ്മർദ്ദമാണ് ഉണ്ടായിരുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ദരി, പഷ്തു ഭാഷകൾ വശമുള്ള വിദഗ്ധരുൾപ്പെടുന്ന സംഘത്തെയാണ് താലിബാൻ അക്കൗണ്ടുകൾ പരിശോധിച്ച് കണ്ടെത്തുന്നതിനായി ഫേസ്ബുക്ക് നിയോഗിച്ചിരിക്കുന്നത്. രാജ്യത്തെ സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും ഫേസ്ബുക്ക് പറയുകയുണ്ടായി. അങ്ങനെ വാട്സപ്പിന്റെ ഈ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെ സുക്കർബർഗിന്റെ ആപ്പുകളെല്ലാം ബഹിഷ്കരിക്കണമെന്നാണ് ഇവിടെയുള്ള താലിബാൻ ഫാൻസിനോടും തീവ്രവാദ പ്രേമികളോടും പറയാനുള്ളത്. അങ്ങനെയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക. അല്ലാതെ താലിബാനെ പടിയടച്ച് പിണ്ടം വെച്ച വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും ഉപയോക്താക്കളായി നിന്ന് അതേ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും തന്നെ താലിബാനെ പുകഴ്ത്തി പാടുന്നത് നാണക്കേടാണെന്ന് ഈ സുഡാപ്പികൾ ഓർത്തുകൊള്ളുക. അപ്പോൾ എങ്ങനെയാണ് ബഹിഷ്കരണം തുടങ്ങുകയല്ലേ? ഒരു ബഹിഷ്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ അങ്ങ് കളഞ്ഞാൽ നിങ്ങളുടെ വിഷം വമിപ്പിക്കൽ പോസ്റ്റുകളൊന്നും കാണാതെ ബാക്കിയുള്ളവർക്കെങ്കിലും സമാധാനമായി ഇരിക്കാം. അതുകൊണ്ട് നിങ്ങൾ താലിബാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വാട്സപ്പും ഫേസ്ബുക്കും അങ്ങ് ഉപേക്ഷിക്കുക. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.